ഹലോ വെൽക്കം ബാക്ക് ടു ആ ചാനൽ അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വിചാരിച്ചിട്ട് എന്താ ബാക്ക്ഗ്രൗണ്ടിൽ എന്താ ബാത്റൂം ആണല്ലോ കാണുന്നത് എന്നുള്ളത് അല്ലേ അതേ എന്നാ ബാത്റൂമിൽ നിന്നിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ എടുക്കുന്നത് ബേസിക്കലി ഞാൻ മോർണിംഗ് സ്കിൻ കെയർ റുട്ടീൻ കാണിക്കാമെന്ന് വിചാരിച്ചു അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും കണ്ടോ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക ചെയ്യാറ് അപ്പം എനിക്ക് ഈസിയാണ് രാവിലെ എണീച്ചതും ബ്രഷ് ചെയ്തതിന് ശേഷം എൻ്റെ ഒരു സ്കിൻ കെയർ ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഞാൻ പോണത് അപ്പം അതുകൊണ്ടാണ് ബാത്റൂം നിന്നിട്ടെന്നെ ഒരു ചളിപ്പും കൂടാണ്ട് ഈ ഒരു ഇൻട്രോ എടുത്തുകൊണ്ടിരിക്കുന്നത് ഞാൻ ഫോണിലാണ് എടുക്കുന്നത് ബാക്കിൽ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും എൻ്റെ പുതിയ ഫോണാണ് അപ്പം അതിന് പക്ഷേ ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ ഒരു അടിപൊളിയൊരു വ്ളോഗ് വരുന്നുണ്ട് ഈ ഫോൺ വാങ്ങിച്ചതിൻ്റെ പിന്നിലുള്ളൊരു കഥ അപ്പോൾ അത് കാണാം എനിക്ക് തോന്നുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നവരൊക്കെ അറിഞ്ഞിട്ടാണ് ഒന്ന് പുതിയ ഫോൺ എടുത്തത് അപ്പോൾ ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തവർ എന്താണ് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക കാരണം എൻ്റെ കുക്കിങ്ങും എൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ ഇൻസ്റ്റയിലാണ് എപ്പോഴും ഇങ്ങനെ സ്റ്റോറീസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കലുണ്ട് അതേപോലെ റീൽസൊക്കെ ഇടലുണ്ട് അപ്പോൾ നമുക്ക് എന്നാലും സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാം കുറച്ച് നല്ല പ്രൊഡക്ട്സും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ ഈ സ്കിൻ കെയറിൽ ഇന്നത്തെ സ്കിൻ കെയറിൽ അപ്പം മോർണിംഗ് സ്കിൻ കെയർ ആണ് നൈറ്റ് ടൈം ടോട്ടലി ഡിഫറെൻ്റ് ആണ് എൻ്റെ സ്കിൻ കെയർ പറയണത് അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അതിന് മുന്നേ ഞാൻ നാളെ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിഞ്ഞൂടെ ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഹെയർ കളറിങ്ങും ചെയ്യുന്നുണ്ട് നല്ല ഡാമേജ് ആയിട്ടുണ്ട് എൻ്റെ ഹെയർ ഫുള്ള് പൊട്ടയായിട്ട് നിൽക്കുകയാണ് അപ്പം അതും ഒരു വ്ളോഗ് വരുന്നുണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ടുണ്ട് ഹെയർ കട്ടിന് വേണ്ടിയിട്ടുള്ളത് അപ്പം നമുക്ക് നമ്മുടെ സ്കിൻ കെയറിലേക്ക് കിടക്കാം ബൈ ഞാൻ ഓൾറെഡി ഫേസ് ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞതാണ് അപ്പം നെക്സ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വേറെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അധികം ഓപ്പൺ പോർസ് ഉള്ളവർക്കാണെങ്കിൽ ഏതെങ്കിലും ഒരു ടോണർ യൂസ് ചെയ്യാം ഈ ടോണർ യൂസ് ചെയ്യുന്നവർക്ക് പ്ലമ്മിൻ്റെ ടോണർ ഭയങ്കര നല്ലതാണ് ഗ്രീൻ ടീൻ്റെ എന്തോ പ്ലമ്മിൻ്റെ ഉണ്ട് അടിപൊളി ടോണറുണ്ട് അതും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും അപ്പം ഞാൻ ഈ രണ്ട് സ്റ്റെപ്പ് അതായത് നിങ്ങൾക്ക് ടോണർ യൂസ് ചെയ്യാൻ അധികം ചെയ്യാറില്ല അത് കഴിഞ്ഞിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ലോറിയൽ പാരീസിൻ്റെ ക്രിസ്റ്റൽ മൈക്രോ എസെൻസ് എന്ന് പറഞ്ഞിട്ട് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ് ലോറിയൽ ഇറക്കിയതിൽ വെച്ചിട്ട് ഇത് ഞാൻ എൻ്റെ പല വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ് ഇത് യൂസ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് ചിലവർ പറഞ്ഞിട്ടും ഉണ്ട് നല്ല ഡിഫറൻസ് ഉണ്ട് സ്കിന്നിന് അല്ലെങ്കിൽ കുട്ടി സ്പോട്സ് ഒക്കെ മാറിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് സ്പോട്സ് റിഡക്ഷൻ ഒന്നും തോന്നിയിട്ടില്ല പക്ഷെ എനിക്ക് മിച്ചുണ്ട് കേട്ടോ അവിടെ അതാ നല്ല ഇഫക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് ഞാൻ ജസ്റ്റ് 1 to 2 drops ഇങ്ങനെ കയ്യിലെടുക്കും ഒരു 3 drops മതിയാകും അതിന് കൂടുതൽ ആവശ്യമില്ല അതെടുക്കുക ജസ്റ്റ് സ്കിന്നിൽ ജസ്റ്റ് ഒന്ന് ഡാപ്പ് ചെയ്ത് കൊടുക്കുക ഇനി ഒരു 2 to 3 minutes അങ്ങനെ വെക്കുക ആ സമയത്ത് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ ഇനി നിങ്ങൾക്ക് ഈ ഒരു ഇത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഓപ്പൺ പോർസ് ഉണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടോണർ യൂസ് ചെയ്യും ഞാൻ സജസ്റ്റ് ചെയ്യുക പ്ലമ്മിന് ടോണർ യൂസ് ചെയ്യാൻ കുറച്ചും കൂടി ഇഫക്റ്റീവ് ആണ് ഞാൻ അധികവും ടോണേഴ്സ് യൂസ് ചെയ്യാൻ എനിക്ക് ഓപ്പൺ പോർസ് വിസിബിലി ഭയങ്കര കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ യൂസ് ചെയ്യാറുള്ളത് ഞാൻ സ്കിപ്പ് ചെയ്യാറാണ് പതിവായിട്ടുള്ളത് അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഈ ന്യൂട്രിഡോമിൻ്റെ മോയിസ്ചറൈസർ എനിക്ക് ഏതെങ്കിലും എനിക്ക് തോന്നുന്നു പോൺസിൻ്റെ മോയിസ്ചറൈസർ നല്ലതാണ് അതുപോലെ തന്നെ ജെല്ലിൻ്റെ ഉണ്ട് ഭയങ്കര റീസണബിളാണ് പക്ഷേ എനിക്ക് ഈ ഒരു മോയിസ്ചറൈസറാണ് പിന്നെ കുറേ ആഴ്ച യൂസ് ചെയ്യുന്നതും ഇത് ഡ്രൈ സ്കിന്നുള്ളവർക്ക് വേറെ തന്നെ പ്രത്യേകം ഒരു ഒന്നുണ്ട് ഒരു ബ്ലൂ കളർ ഉണ്ട് ന്യൂട്രിഡോമിൻ്റെ അത് അടിപൊളിയാണ് അതേപോലെ തന്നെ ഇതിന് വൈറ്റമിൻ ഇ ഉള്ളതിനെ കൊണ്ട് തന്നെ ഭയങ്കര നല്ലതാണ് ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ഒരു എന്തോ ഡിഫറൻസ് ഉണ്ട് എസ്പെഷ്യലി നിങ്ങൾ മേക്കപ്പ് ഒക്കെ ഇടുന്ന ആളാണെങ്കിൽ എനിക്ക് ഇഷ്ടമാവും എന്താണെങ്കിലും നല്ലതാണ് കേട്ടോ കുറേ പേര് നല്ല അഭിപ്രായം പറയുന്നത് കേട്ടിട്ടാണ് ഞാനും വാങ്ങിയിട്ടുള്ളത് അപ്പം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക ഇതന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ സ്കിന്നിന് നല്ല ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഡിഫറൻസ് മീൻസ് ഭയങ്കര ബ്രൈറ്റ് ഫീലിംഗ് അല്ല ഞാൻ പറയണത് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടും നല്ലൊരു സ്മൂത്ത് എഫക്റ്റ് ഉണ്ടാവും നമ്മൾ സ്കിന്നിന് അപ്പം ഇതാണ് ഈ ഒരു മോയിസ്ചറൈസർ എന്ത് തേച്ചിട്ടോ അതൊന്നും സ്കിന്നിലേക്ക് ആവാൻ വേണ്ടിയിട്ട് 2 to 3 minutes അങ്ങനെ വെക്കുന്നത് വളരെ നല്ലതാണ് അപ്പോൾ ഒരു 2-3 minutes അങ്ങനെ നിൽക്കട്ടെ എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഏതെങ്കിലും ഒരു സൺസ്ക്രീൻ ലോഷൻ നിങ്ങളിനി മോയിസ്ചറൈസർ ഇട്ടിട്ടില്ല നിങ്ങളിനി ഫേസ് ടോണർ ഇട്ടിട്ടില്ലെങ്കിലും ഒരു സൺസ്ക്രീൻ ഇസ് എ മസ്റ്റ് നിങ്ങളിപ്പോൾ മഴക്കാലമാണ് അല്ലെങ്കിൽ ഇപ്പം പുറത്തൊന്നും ഇറങ്ങുന്നില്ല അങ്ങനെ ഒന്നും പറയരുത് നിങ്ങൾ യൂസ് ചെയ്യുന്നത് കാരണം നമ്മൾ കുറേ നേരം നമ്മൾ ഫോണിൽ യൂസ് ചെയ്യുന്നതിനൊക്കെ നമുക്ക് ഈ ഒരു റേസ് വരാനും നമ്മൾ സ്കിൻ പ്രൊട്ടക്റ്റഡ് അല്ലാണ്ടിരുന്നതിനെ കൊണ്ട് തന്നെ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമുക്ക് പിഗ്മെൻറ്റേഷൻ വരാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ് ഇത് ഞാൻ ഈ അടുത്താണ് എനിക്ക് മനസ്സിലാവുന്നത് നമ്മൾ ഏജിങ്ങിനെ
നിയന്ത്രിക്കാൻ പറ്റും ഒരു സൺ പ്രൊട്ടക്ഷൻ ക്രീം ഉണ്ടെങ്കിൽ. ഇതെല്ലാവരും സ്കിപ്പാക്കുന്നതാണ്. ഇത് പല റേറ്റിനും പല ബ്രാൻഡുകളും പിന്നെ ഓരോ സ്കിന്നിനും ഓരോ ഏജിനനുസരിച്ചും പല എസ് പി എഫ് ആണ് ആവശ്യമുള്ളത്. അതിന് ഓൾറെഡി ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. മിച്ചു വാതിൽ തുറന്നു പറഞ്ഞതാ. ഇവിടെ യൂസ് ചെയ്യുന്നത് ഞാൻ ഒരു ക്ലിനിക്കിൽ പോയി ചോദിച്ചിട്ട് അവർ പറഞ്ഞ ഫോട്ടോ ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് യു വി എ പ്രൊട്ടക്ഷൻ ആണ്, എസ് പി എ 50+ ഉള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഒന്നും ഇതിൽ കാണുന്നില്ല, വളരെ ചോട്ടൂസാണ്ട്. പിന്നെ പിന്നെ വേറെ ഒന്ന് എൻ്റെ അടുത്ത് പാർലർ എന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് ഏതാണെന്നറിയോ, നമ്മുടെ ജോവീസിൻ്റെ ആണ് സൺസ്ക്രീൻ ലോഷൻ. അത് എൻ്റെ അടുത്ത് തന്നെ കാണും. ഇതാണ് അത് കേട്ടോ, ജോവീസിൻ്റെ നാച്ചുറൽ കെയർ പാരബൻ ഫ്രീ ആയിട്ടുള്ള ഈ സൺ ഡിഫൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇത് മാത്രം ഇട്ടാൽ തന്നെ നല്ലൊരു ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഇതിനൊരു ബ്രൈറ്റ്നിങ് സ്കിൻ ബ്രൈറ്റ്നിങ് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഒരു ഗ്ലോയി സ്കിന്നിന് കിട്ടുകയും ചെയ്യും. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഞാനിത് ഒരു മോയിസ്ചറൈസർ ഇട്ടതിന് ശേഷം അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആവുന്ന പോലെ ഉണ്ട്, ഇങ്ങനെ അതിങ്ങനെ വലിഞ്ഞിങ്ങനെ വരുന്ന പോലെ. എനിക്ക് അറിഞ്ഞോളൂ അത് ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ പ്രശ്നമാണോ എന്നുള്ളത്. പക്ഷെ നാട്ടിൽ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആൾമോസ്റ്റ് തീർന്നിട്ടുണ്ട്. 375 rupees ആണ്, ഭയങ്കര റീസണബിൾ ആയിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കിട്ടുകയും ചെയ്യും, കുറേ മാസം നിന്നോളൂ ഇത് കേട്ടോ. കുറച്ച് യൂസ് ചെയ്താൽ നല്ലൊരു ഗ്ലോ എഫക്റ്റ് കിട്ടും നിങ്ങൾക്ക് എന്താണെങ്കിലും. പക്ഷെ ഞാൻ ഇവിടെ ഈ ഒരു ക്ലൈമറ്റിൽ യൂസ് ചെയ്യുന്നത് ഇതാണ്. ഇത് ഫോട്ടോ ബ്ലോക്കിൻ്റെ അതിനെ കൊണ്ട് തന്നെ ഇതൊരു നമുക്ക് ഒരു ബി ബി ക്രീം ഒക്കെ ഇട്ടുള്ള ഒരു എഫക്റ്റും കൂടിയാണ് കേട്ടോ. ഞാൻ അങ്ങനെ തിരിഞ്ഞു നോക്കണേ, മോൻ താടി ഇരിക്കുന്നുണ്ട്, അപ്പം എനിക്ക് പേടിയായിച്ചാ. അപ്പം ഞാൻ ഇങ്ങനെ എടുക്കുന്നുണ്ട്, സ്പോട്ട് സ്പോട്ടായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇടണമെന്നൊന്നുമില്ല, പക്ഷെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇടും. അധികം പ്രൊഡക്റ്റ് തീരണ്ടാന്ന് വിചാരിച്ചു, ഇതേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ ഇവിടേക്ക്. അതുകൊണ്ടാണ് അപ്പം യാ ഇതിപ്പോ എൻ്റെ ഒരു മസ്റ്റ് പ്രൊഡക്റ്റ് ആട്ടോ. അടുത്തൊരു മസ്റ്റ് ഹാവ് ആണ്. ഞാൻ കുറേ ലിപ് ബാംസ് ട്രൈ ചെയ്തിട്ടുണ്ട്, കാരണം എനിക്ക് ഇടയ്ക്ക് സ്കിന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡ്രൈ ആകും. പിന്നെ ലിപ് ബാം യൂസ് ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം ഞാൻ ലിപ്സ്റ്റിക്സ് എപ്പോഴും അപ്ലൈ ചെയ്യും, അതും ഞാൻ മാറ്റ് ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ലിക്വിഡ് ലിപ്സ്റ്റിക്സാണ്. അപ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഒരു ലിപ് ബാമാണ്. പക്ഷെ ചിലതിങ്ങനെ ടിൻറ്റഡ് ലിപ് ബാംസ് വാങ്ങിച്ചാലും അധികം നേരം നിൽക്കത്തു, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഞാൻ ഇത് യൂസ് ഇത് എനിക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് എനിക്ക് അയച്ചു തന്നതായിരുന്നു. ഇത് ഈ ബ്രാൻഡിൻ്റെ പേര് പാരമ്പര്യക കോസ്മെറ്റിക്സ് ആണ്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പേജ് ഉണ്ട്, താഴെ ഞാൻ ലിങ്ക് കൊടുക്കുക, എന്താണെങ്കിലും ചെക്ക് ചെയ്ത് നോക്കുക. അവർ വേറെ കുറേ ബ്രാൻഡ് പ്രൊഡക്ട്സ് ഉണ്ട്, അതൊന്നും എനിക്ക് ഓക്കെ ആയിട്ടാണ് തോന്നിയിട്ടുള്ളൂ. പക്ഷെ ഇത് എനിക്ക് എന്താ പറയണ്ടേ, മസ്റ്റ് ഹാവ് എന്നൊക്കെ പറയണം. ഇതാണ് ടിൻറ്റഡ് ഒരു ലിപ് ബാമാണ് കേട്ടോ, ഇതിലേതിച്ചും ടിൻറ്റഡ് ലിപ് ബാം എന്നുള്ളത്. ഇത് ഓർഗാനിക് ആണ്, ഇതിന് ആകെ 200 rupees. ഇത് ഒരു പിങ്ക് കളറിലുള്ളതാണ്, അവർക്ക് 3 shades അവൈലബിൾ ആണ്, റെഡ്, പിങ്ക്, ബീട്രൂട്ട് റെഡ് എന്ന് പറഞ്ഞിട്ട്. ഇത് കുറച്ച് വളരെ കുറച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് എടുത്താൽ മതി, ഈ പിഗ്മെൻറ്റ് ഒരു 24 hoursലേക്ക് ലാസ്റ്റ് ചെയ്യും. ഇത് ലിപ്സ് എന്ന് ഇത് ഇങ്ങനെ കുറച്ച് ഫേഡായി ഫേഡായി, പക്ഷെ ആ ഒരു ടിൻറ്റഡ് കളർ അങ്ങനെ തന്നെ ഉണ്ടാകും. ഞാൻ കാണിച്ചു തരാവേ, ഇതെൻ്റെ ലിപ്പിൽ ഓൾറെഡി ഇത് ഇടുന്നതിനെ കൊണ്ട് തന്നെ ഇത് ഇടുമ്പോൾ കുറച്ച് കൂടുതലായി തോന്നും. പക്ഷേ ഇതൊന്ന് ഫെയ്ഡാവും ചെയ്യും, പക്ഷെ അതൊരു ഒരു 1 day എന്തായാലും നിൽക്കും. 24 hours മസ്റ്റായിട്ട് മസ്റ്റല്ല, എന്തായാലും നിൽക്കും. കൂടാതെ ഇത് ഞാൻ എന്താക്കും, ഇപ്പം ചീക്ക് ടിൻ്റ് ആയിട്ടും ഒരു ചെറിയൊരു നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ കുറച്ചൊരു പ്രസൻറ്റബിൾ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊരു ടിൻറ്റഡ് ചീക്ക് ടിൻ്റ് ആയിട്ടും കൂടി ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, കുറേ ഇട്ടിട്ടാണെങ്കിൽ ഭയങ്കര അഭംഗിയായിരിക്കും. ഒരു പെട്ടെന്ന് പുറത്തെവിടെയെങ്കിലും ഒന്ന് വെറുതെ നടക്കാനൊക്കെ പോകുമ്പോൾ ഇത് മാത്രം ഇട്ടാൽ മതി, നല്ല എഫക്റ്റീവാണ്. ഇത് സ്കിൻ കെയറിൻ്റെ കൂടെ കൊള്ളിക്കാൻ പറ്റും, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഈ ലിപ് ബാം നമ്മൾ എന്തായാലും ഇടുമല്ലോ, ഈ ലിപ് ബാം നല്ല മോയിസ്ചറൈസർ തരും ചെയ്യും. കൂടാണ്ട് ഈ ടിൻറ്റ് കളറില്ല ലാസ്റ്റ് ലോങ്. ഞാൻ വാങ്ങിച്ച ഏതൊന്നിനെക്കാട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. ഞാൻ വേറെ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇത് ഡോട്ടർ എർത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ കോഫി ന്യൂഡ് ലിപ്പ് ആൻഡ് ചീക്ക് ടിൻ്റ് ആയിരുന്നു. ഇത് ഭയങ്കര പൊട്ടയായിരുന്നു. ഇത് ശരിക്കും ലിപ്സ്റ്റിക്ക് നമ്മൾ ചുണ്ടിലും ചീക്സിലും ഇട്ട ഒരു എഫക്റ്റ്. പക്ഷെ ഇതിൻ്റെ ഷെയ്ഡ് അടിപൊളി, നല്ലൊരു ന്യൂഡ് ബ്രൗൺ കളറാണ്, നല്ല രസമാണ് ഷെയ്ഡ് കാണാൻ. പക്ഷേ
ലാസ്റ്റ് ഇല്ല ലിപ്സ്റ്റിക് ഇട്ട് ഒരു എഫക്റ്റ് ആയിരുന്നു. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇറ്റ് ലാസ്റ്റ് ലോങ് പിന്നെ ഓർഗാനിക് ആണ്, ഹോം മെയ്ഡ് ആണ്, കൂടാണ്ട് എന്താ പറയുക പ്രൈസ് എന്ന് പറഞ്ഞാൽ 200 rupees. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അടിപൊളിയല്ലേ. അപ്പം ഇത്രയാണ് എൻ്റെ ഒരു സ്കിൻ കെയർ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കേണ്ടത് ഇത് ലോറിയലിൻ്റെ ഇതൊരു എക്സ്ട്രാഡിനറി സിറം ആണ്. ഇതെൻ്റെ ഹെയറിൽ കുളിച്ച് കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യും. ഹെയർ കെയർ വേറൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പം ഇതാണ് എൻ്റെ മോർണിംഗ് സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ എനിക്ക് മസ്റ്റ് ആയിട്ട് വേണ്ടത് ഒരു സൺസ്ക്രീൻ മസ്റ്റ് ആയിട്ട് നിങ്ങൾ വാങ്ങിക്കണം, ഒരു മോയ്സ്ചറൈസർ വാങ്ങിക്കണം. അതേപോലെ തന്നെ ഈ ഇത് പൊളിയാണ്, ഇതിൻ്റെ ടോപ്പൊക്കെ പോയിട്ട് കുറേ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇത് മിച്ചുകൊണ്ട് എൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പം തന്നതാ, കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. നൈറ്റ് സ്കിൻ കെയർ റൂട്ടീൻ വെച്ച് ഞാൻ വരുന്നുണ്ട്, കൂടെ കുറേ വ്ളോഗ്സും കുറേ കുറേ വീഡിയോസ് ഇനിയും കാണാം. അതുവരേക്കും ബൈ, ലവ് യു ഓൾ. ആ